ഇതാണ് ഹോളിലാൻഡ് ലാർക്ക് M2-ൻ്റെ ക്യാമറ റിസീവർ മൊഡ്യൂൾ. ഈ ഒരു നോബുണ്ട്, ഇത് വോളിയം ഗെയിൻ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതാണ്. ഈ ക്യാമറയിലോട്ട് ഇത് കണക്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു ഓഡിയോ ടെസ്റ്റ് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് വീഡിയോയിലോട്ട് കിടക്കാം. നമ്മൾ ഈ മീനെക്കുറിച്ച് പറയാനാണ് വന്നിരിക്കുന്നത്. ഈ മീൻ പരലുകളല്ല, ഇത് ഗപ്പിക്കുഞ്ഞുങ്ങളാണ്. അപ്പം ഈ മീനുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ പറയാനുണ്ട്. ഇത് ഒരു 2-3 മീൻ ഇട്ട് തുടങ്ങിയ പ്രസ്ഥാനമാണ്. ഇങ്ങനെ തുടങ്ങിയ പ്രസ്ഥാനം ഇന്ന് വളർന്ന് പന്തലിച്ച് വലിയൊരു സംസ്ഥാനമായി മാറിയിരിക്കുകയാണ്. ഈ ഓഡിയോ ടെസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു? അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഗുഡ് ബൈ.